ഹായ് ഹലോ ഗായ്സ്, ഇന്ന് ചെറുതായിട്ടൊരു ക്ലയൻറ്റ് മീറ്റിംഗ് ഉണ്ട്. അതുകൊണ്ട് രാവിലെ തന്നെ ഞാൻ റെഡിയായി. നമ്മളെ റൂമിലുള്ള ആൾക്കാരൊക്കെ നേരത്തെ പോയിട്ടുണ്ട് കേട്ടോ. ഞാൻ കുറച്ച് ലേറ്റായിട്ടാണ് ഇറങ്ങിയത്. പിന്നെ നമ്മൾ നേരെ നടന്ന് നമ്മളെ മാജിക് ലസ്സിലാണ് ചെന്നത്. അവിടെ നിന്ന് പോയൊരു കോൾഡ് കോഫിയൊക്കെ ഓർഡർ ചെയ്തു. ഇതാണ് കേട്ടോ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ്. രാവിലെ വേറൊന്നും കഴിപ്പില്ല, ഇതും കുടിച്ചുകൊണ്ടാണ് പോകുന്നത്. അങ്ങനെ നമ്മൾ മെട്രോ എത്തി കേട്ടോ. മെട്രോയിൽ ഏകദേശം ഒരു 2 മിനിറ്റ് നിന്നപ്പം തന്നെ നമ്മളെ മെട്രോ വന്നു. പിന്നെ അതിൽ നേരെ ചാടി കയറി. അവിടെ ചെന്നപ്പോൾ അവർ അവിടെ ചെല്ലാനായിട്ട് കാറും കാര്യങ്ങളൊക്കെ അയച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടുത്തെ കാഴ്ചയും കാര്യങ്ങളൊക്കെ കണ്ട് നമ്മൾ മെറീഡിയൻ ഹോട്ടലിലാണ് ചെന്നത്. പിന്നെ അവിടെ നമ്മൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്തപ്പോൾ നമ്മളെ ക്ലയൻറ്റ് എത്തി കേട്ടോ. പിന്നെ കുറച്ച് നേരം നമുക്ക് റിസപ്ഷനിൽ വെയിറ്റ് ചെയ്യേണ്ടി വന്നു. ഏകദേശം ഒരു 10 മിനിറ്റോളം അവിടെ വെയിറ്റ് ചെയ്തു. പിന്നെ ഏകദേശം 2 മണിയോട് കൂടി മീറ്റിംഗ് കഴിഞ്ഞ് നമ്മൾ നേരെ നടന്നാണ് കേട്ടോ പോകുന്നത്. പിന്നെ നിങ്ങൾക്ക് കുറച്ച് സ്ഥലവും കാണിച്ചു തരാം, പിന്നെ എനിക്ക് ചെറുതായിട്ടൊരു വ്ലോഗ് എടുക്കാമല്ലോ. അങ്ങനെ നേരെ നമ്മൾ നടന്ന് മെട്രോയിലെത്തി. നല്ല ചൂടാണ് കേട്ടോ, വിചാരിക്കുന്ന കണക്കല്ല, നമ്മളെ തണുപ്പാവുന്നേ ഉള്ളൂ. അപ്പോൾ ഇനി പുതിയ വിശേഷങ്ങളായിട്ട് അടുത്ത വീഡിയോ കാണാം. അതുവരേക്കും ബൈ ബൈ.